രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ചക്ഷുർമീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഗണ രഘുനാഥാനുതം തം സജീവം സാദ്വൈതം സാവധൂതം പരിണസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണ പാദാഞ്ചരണ ലളിതാ ശ്രീ വിശാഖാന്വിതം ശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. വാഞ്ചാകൽപതരൂപേണ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. ഭക്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ രാം ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശിഷ്യ ഭാഗവത് മന്ദിർ സ്കോൺ ബാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതമകൽപതരോഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മജ്ഞിഷ്ടാരഗമദ്ഭാഗ്യ മദാനന്ദാനമുക്തേ. ശ്രീമദ് ഭാഗവതം की जय श्री प्रभात की जय. श्रीमद् ഭാഗവതം സ്കന്ധം 2 അധ്യായം 2 അന്തരംഗസ്ഥനായ ഭഗവാൻ. ഹരേ കൃഷ്ണ. ശ്ലോകം 16 മുതലാണ് എടുക്കേണ്ടത് അല്ലെ. നമ്മൾ ഈ അധ്യായത്തിന്റെ ഒരു സംഗ്രഹം പറയുകയാണെങ്കിൽ കഴിഞ്ഞ അധ്യായത്തില് ശുകദേവ ബ്രഹ്മർഷി എന്താ പറഞ്ഞിരുന്നത്? വിരാട് പുരുഷന്റെ രൂപത്തിൽ ആരാധിക്കാൻ അല്ലെ, ഭഗവാനെ ധ്യാനിക്കാൻ വേണ്ടി പറഞ്ഞു. ആരോടാണത് പറഞ്ഞത്? ഭക്തിയിൽ പുരോഗമിച്ചിട്ടില്ലാത്ത ഈ ഭൗതികതയിൽ മാത്രം വിശ്വസിച്ചിട്ടുള്ള ആളുകളോട്. അവർക്ക് ഈ കാണുന്നതിലൊക്കെ തന്നെ വിശ്വാസമുള്ളൂ അല്ലെ. അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ അതായത് വിരാട് പുരുഷന്റെ ഓരോ അംഗങ്ങളാണ് ഇവിടെ കാണുന്ന ഓരോന്നിനെ കമ്പയർ ചെയ്ത് പറഞ്ഞു കൊടുത്തു. അപ്പോൾ നിങ്ങൾ എല്ലാവരും രാമായണം വായിക്കുന്നുണ്ടോ? എല്ലാവരും അധ്യാത്മ രാമായണം വായിക്കുന്നവരാണോ? ഹരേ കൃഷ്ണ. കബന്ധ സ്തുതി വായിച്ചിട്ടുണ്ടോ? കബന്ധ സ്തുതി
അതിലുണ്ട് മാതാജി വിരാട് രൂപം. ഉണ്ട്. അതില് കബന്ധ സ്തുതി ഒന്ന് എടുത്ത് വായിച്ചു നോക്കാം. വിരാട് നമ്മുടെ രണ്ടാമത്തെ സ്കന്ധത്തില് 1-ാമത്തെ അധ്യായമില്ലേ, വിരാട് പുരുഷനെ ധ്യാനിക്കുന്ന അധ്യായം ഇല്ലേ, അതൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. അത് സെയിം ആണ്. അതായത് ശ്രീമദ് ഭാഗവതത്തില് 2-ാമത്തെ സ്കന്ധത്തില് 1-ാമത്തെ അധ്യായത്തില് ഭഗവാൻ വിരാട് പുരുഷനെ ഓരോ അംഗങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുന്നത് സെയിം ആണ് കബന്ധ സ്തുതിയില് കബന്ധം പറയുന്നത്. അവസാനം ആ പറയുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് നിങ്ങൾ എല്ലാവരും പുസ്തകം എടുത്ത് വെച്ച് തുറന്നു നോക്കിയാൽ, ഞാൻ വായിച്ചപ്പോ എനിക്ക് ശരിക്കും അത് മനസ്സിലായത്. ഓരോന്നും അത് തന്നെയായിരുന്നു. മനസ്സിലായിട്ടുണ്ടോ ആർക്കെങ്കിലും? മാതാജി അപ്പൊ ഓർക്കുകയും ചെയ്തു. അതാണ്, അത് സെയിം ആണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ ഗ്രന്ഥങ്ങളും എന്താണ്, നമ്മൾ ഒരേ ലക്ഷ്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് അല്ലെ. അത് നേരത്തെ നമ്മള് 1-ാമത്തെ സ്കന്ധത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ സാധാരണ സ്ത്രീകളായിട്ടുള്ള ആളുകൾക്ക്, ബുദ്ധി കുറഞ്ഞ ആളുകളെയാണ് സ്ത്രീകൾ എന്ന് പറയുന്നത് അല്ലെ. അങ്ങനെയുള്ള ആളുകൾക്ക് പോലും ആധ്യാത്മിക പുരോഗതിയിലേക്ക് വരാൻ പാകത്തിനാണ് ഈ പറഞ്ഞ രാമായണം, മഹാഭാരതം ഒക്കെയുള്ള പുരാണങ്ങളൊക്കെ രചിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മളെ ആധ്യാത്മിക പുരോഗതിയിലേക്ക് കൊണ്ടുപോകാനാണ്. അതുപോലെ രാമായണത്തിൽ ഒരുപാട് ശ്ലോകങ്ങൾ നമുക്ക് ഭഗവത്ഗീതയിലുള്ള ശ്ലോകങ്ങളായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട് അല്ലെ. ഒരുപാട് ശ്ലോകങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് തന്നെയാണ് ഭഗവത്ഗീതയിൽ ഇന്ന ശ്ലോകത്തിൽ പറയുന്നത് നമുക്ക് മനസ്സിലാവും അത് വായിക്കുമ്പോൾ. ഓരോരുത്തരും അത് ശ്രദ്ധിച്ച് വായിക്കുക. രാമായണം ഇത്ര വരെ നമ്മൾ ജസ്റ്റ് ഒരു റീഡിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ടാവും, പക്ഷെ ഇപ്പൊ വായിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കണക്ഷൻ കിട്ടും. ഈ ഭാഗവതവും ഭഗവത്ഗീതയും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഒരു ഹരേ കൃഷ്ണ, ഈ ഒരു അധ്യായത്തില് 2-ാമത്തെ സ്കന്ധത്തില് 2-ാമത്തെ അധ്യായത്തില് എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത്, എങ്ങനെയാണ് മനസ്സിനെ ഏകാഗ്രമാക്കി ധ്യാനിക്കേണ്ടത് എന്നാണ് പറഞ്ഞു തരുന്നത്. ഇവിടെ ഫസ്റ്റ് പറയുണ്ടായി എന്താണ്, ബ്രഹ്മാവ് ഭഗവാന് വിരാട് പുരുഷത്തെ ആരാധിച്ചുകൊണ്ടാണ് സൃഷ്ടികർമ്മത്തിലേക്ക് വരാൻ സാധിച്ചത്. അതിനുള്ള ഇൻസ്ട്രക്ഷൻ കിട്ടിയത് ഭഗവാനെ ധ്യാനിച്ചിട്ട്. പിന്നെ എന്ത് പറയണ്ടായി, നമ്മള് മനസ്സിനെ ഏകാഗ്രമാക്കാൻ വേണ്ടിയിട്ട് അല്ലെ, ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങളിൽ കുരുങ്ങിപ്പോയിരിക്കുന്ന ആൾക്കാരെ പരിഹസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഒരുപാട് ധനം ഉണ്ടാക്കുന്നത് അല്ലെ. നമുക്ക് കൈത്തണ്ട ഉണ്ടാകുമ്പോ എന്തിനാണ് നമ്മള് ഒരു തലയണയുടെ ആവശ്യം എന്താണ് അല്ലെ, നല്ലൊരു നിലം ഉണ്ടാകുമ്പോ എന്തിനാണ് പട്ടുമെത്ത എന്നൊക്കെ ചോദിച്ച്, കീറിയ വസ്ത്രങ്ങളില്ലേ എന്തിനാണ് നിങ്ങള് വസ്ത്രത്തിനും ഇതുപോലെയുള്ള സാമ്പത്തികമായ പുരോഗതിക്കും വേണ്ടിയിട്ട് സന്യാസിമാരായിട്ടുള്ള ആളുകള്, ധനാഢ്യരായിട്ടുള്ള ആളുകളുടെ സ്തുതി പാഠകരാകുന്നത് എന്തിനു വേണ്ടിയിട്ട് എന്നൊക്കെ ശുകദേവ ബ്രഹ്മർഷി ചോദിക്കുന്നുണ്ട്. അപ്പോ ശേഷം എങ്ങനെയാണ് മനസ്സിനെ ഏകാഗ്രമാക്കേണ്ടത് എന്ന് പറയും. അതിനുശേഷം എന്ത് പറഞ്ഞിട്ടുണ്ട്, ഭഗവാന്റെ സുന്ദരമായ രൂപത്തെ വർണ്ണിച്ചിട്ടുണ്ട് അല്ലെ. ഭഗവാന്റെ സുന്ദരമായ രൂപത്തെ വർണ്ണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്ന് റിപ്പീറ്റ് ചെയ്യാൻ, ജസ്റ്റ് വിവർത്തനം മാത്രം വായിക്കാം. ധ്യാന പ്രക്രിയ ഭഗവാന്റെ പാദകമലങ്ങളിൽ നിന്ന് തുടങ്ങി സുസ്മിതമായ വദനത്തിലേക്ക് പുരോഗമിക്കണം. ധ്യാനം ആദ്യം അദ്ദേഹത്തിന്റെ പാദകമലങ്ങളിലും പിന്നെ കാൽവണ്ണകളിലും അനന്തരം തുടകളിലേക്കും ഏകാഗ്രമാക്കണം. ഭഗവാന്റെ വിഭിന്ന അകങ്ങളിൽ മനസ്സ് എത്രത്തോളം സ്ഥിരീകൃതമായി തീരുന്നുവോ അത്രത്തോളം ബുദ്ധി ശുദ്ധമായി തീരുന്നു. അപ്പോ ഭഗവാനെ എങ്ങനെ ധ്യാനിക്കണം, സ്റ്റാർട്ടിങ് എവിടെയാണ്, പാദത്തിൽ നിന്ന് തുടങ്ങി പടിപടിയായി ഉയർന്ന് ഭഗവാന്റെ വിന്ദത്തിലെത്തി അല്ലെ, വിഭിന്ന അംഗങ്ങളിലേക്ക് ഏകാഗ്രമാക്കണം. അങ്ങനെയാണ് നമ്മൾ പോകേണ്ടത്. ആദ്യം തന്നെ ഫേസ് അല്ല നമ്മൾ നോക്കേണ്ടത് എന്നാണ് പറയുന്നത്. ഭഗവാന്റെ പാതാര വിന്ദങ്ങളിൽ നിന്ന് വേണം ഭഗവാനെ ദർശിക്കാൻ. ആ രീതിയിൽ വേണം ധ്യാനം തുടങ്ങാനും എന്നാണ് പറയുന്നത്. ഇനി എന്തു പറയുന്നു, ഭൗതികവാദി പരമദിവ്യത്വം പുരുഷനിൽ പ്രേമയുത സേവന മനോഭാവം വളർത്തിയെടുക്കാത്ത പക്ഷം അതീന്ദ്ര ലോകത്തെയും ലൗകിക ലോകത്തെയും ദ്രഷ്ടാവ് അവന്റെ നിർദ്ദിഷ്ട കർത്തവ്യങ്ങളുടെ പരിസമാപ്തി വരെ ഭഗവാന്റെ വിശ്വരൂപത്തെ ധ്യാനിക്കണം. അപ്പൊ ഭൗതികതയിൽ മാത്രം ഒഴുകിയിട്ടുള്ള നമ്മളെ പോലെയുള്ള ആളുകള് എന്തുണ്ടാവില്ല, നമുക്ക് ഭഗവാനോട് ഒരു പ്രേമഭാവം ഉണ്ടാവില്ല, ഭഗവാൻ ഒരു വ്യക്തിയാണെന്നുള്ള മനോഭാവം ഉണ്ടാവില്ല അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവര് നമ്മുടെ നിയത കർമ്മങ്ങൾ അല്ലെ, നമ്മുടെ ഒരു ഡ്യൂട്ടി, എവിടെ വരെയാണ് ഒരു ഡ്യൂട്ടി വരുന്നത്, ഒരു പിന്നെ സ്ത്രീ വിവാഹിതയായി കഴിഞ്ഞാൽ ഭർത്താവിന്റെ ശുശ്രൂഷ അല്ലെ, കുട്ടികളുടെ ശുശ്രൂഷ, അതുപോലെ അമ്മമാരും അമ്മായി അച്ഛനെ അല്ലെ അവരെയൊക്കെ ശുശ്രൂഷിക്കുക, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് കുട്ടികളെ വിവാഹം വരെ എത്തിക്കഴിഞ്ഞാൽ എന്ത് കഴിഞ്ഞു, നമ്മുടെ ഡ്യൂട്ടി ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞു അല്ലെ. മക്കള് വിദ്യാഭ്യാസം കഴിഞ്ഞ് അവരൊരു വിവാഹത്തിലും കൂടെ എത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞു. അപ്പൊ അവന്റെ നിർദ്ദിഷ്ട കർത്തവ്യങ്ങളുടെ പരിസമാപ്തി വരെ, അതുവരെ നമ്മൾ ഭഗവാന്റെ വിശ്വരൂപത്തെ ധ്യാനിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഇത് ആദ്യത്തെ നമ്മള് 1-ാമത്തെ അധ്യായത്തില് 2-ാമത്തെ സ്കന്ധത്തിൽ 1-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞതുപോലെ ഭഗവാന്റെ വിശ്വരൂപത്തെ ആ ഒരു ഘട്ടം വരെ, അതായത് നമ്മുടെ ഈ ഒരു
ഭൗതികമായ കർത്തവ്യങ്ങൾ കഴിയുന്നത് വരെ നമ്മൾ ആ ഒരു വിരാട് പുരുഷന്റെ രൂപത്തെ ആരാധിച്ചു കൊണ്ട് വേണം നമ്മുടെ നിയത കർത്തവ്യങ്ങൾ ചെയ്യാൻ. അതിനുശേഷം ഇപ്പൊ എന്ത് വേണം? അതിനുശേഷം നമ്മൾ ഭക്തിയിലേക്ക് പുരോഗമിക്കണം എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം അല്ലെ. ആ പരിസമാപ്തി വരെയാണ് ഭഗവാന്റെ വിശ്വരൂപത്തെ ധ്യാനിക്കാൻ പറയുന്നത്. അപ്പൊ ആ ഡ്യൂട്ടി കഴിയുമ്പോൾ അപ്പൊ അങ്ങനെ ഒരു വിശ്വരൂപത്തെ ധ്യാനിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് കിട്ടും? ഭഗവാന്റെ രൂപത്തിൽ ആകർഷണം നമുക്ക് വരും. ആ ഒരു ഘട്ടം വരുമ്പോഴെങ്കിലും ഭഗവാനായിട്ട് തരും അല്ലെ. ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, മത്ത് സ്മൃതി ജ്ഞാനം അപോഹനം ഭഗവാൻ ഭഗവത്ഗീതയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ദദാമി ബുദ്ധി യോഗം തം ഇല്ലേ, ഭഗവാനെ ആരാധിക്കുന്ന യുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധി യോഗം അമ്പയാന്തിതേ. ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിയും ഭഗവാൻ തന്നെ തരുന്നതാണെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്താ പറയുന്നത്? ഈ മർത്യലോകം ഉപേക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്ന യോഗി യഥായോഗ്യമായ സ്ഥലകാലങ്ങളെ കുറിച്ച് വ്യാകുലപ്പെടാതെ സ്വസ്ഥനായി ഉപവിഷ്ടനായിക്കൊണ്ട് പ്രാണവായുവിനെ യഥാവിധി നിയന്ത്രിച്ച് മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ സംയമിക്കണം. ഇത് യോഗികൾക്കുള്ള ഇൻസ്ട്രക്ഷൻ ആണ് അല്ലെ. ഇതൊന്നും നമുക്കുള്ള ഇൻസ്ട്രക്ഷൻ അല്ല. ശരിക്കും യോഗികൾ എന്താ ചെയ്യേണ്ടത്? ഈ ലോകം ഉപേക്ഷിക്കാൻ തീരുമാനിക്കുമ്പോൾ, ശരീരം ഉപേക്ഷിക്കാൻ തീരുമാനിക്കുമ്പോൾ എവിടെയാണ് ഇരിക്കുന്നത് എന്ന് നോക്കാതെ, അതാണ് യഥായോഗ്യമായ സ്ഥലകാലങ്ങളെ കുറിച്ച് വ്യാകുലപ്പെടാതെ, ഞാൻ തിരക്കുള്ള സ്ഥലത്താണോ അല്ലെങ്കിൽ വൃത്തിയില്ലാത്ത സ്ഥലത്താണോ ഒന്നും നോക്കാതെ എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്നുണ്ട്. അതായത് ഇപ്പൊ പ്രാണം പോകും എന്നുള്ളത് ആർക്ക് മനസ്സിലാവും? യോഗികൾക്ക് മനസ്സിലാവും എന്നാണ് പറയുന്നത് അല്ലെ. നമുക്ക് എപ്പോഴാണ് നമ്മുടെ പ്രാണം പോവാന്ന് അറിയില്ല. പക്ഷെ യോഗചര്യയിൽ ഉയർന്നിട്ടുള്ള ആളുകൾക്ക് ഇതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവും കൂടി ഉണ്ടാവും എന്നാ പറയുന്നത്. അപ്പൊ ആ സമയത്ത് എവിടെയാണെന്ന് നോക്കാതെ അവിടെ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യണം? പ്രാണവായുവിനെ യഥാവിധി നിയന്ത്രിച്ചുകൊണ്ട് മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അതായത് നമ്മൾ ആ മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് പ്രാണവായുവിനെ എങ്ങോട്ട് കൊണ്ടുവരണം? സഹസ്രാരയിലേക്ക് കൊണ്ടുവരണം അല്ലെ. ആ ഒരു രീതിയിൽ യോഗനിഷ്ഠനായി മാറണം. അത് യോഗയിൽ പുരോഗമിച്ചിട്ടുള്ള ആൾക്ക് കൊടുത്തിട്ടുള്ള ഇൻസ്ട്രക്ഷൻ ആണ്. അനന്തരം യോഗി തന്റെ ദോഷ നിർമുക്തമായ ബുദ്ധിയാൽ സ്വമനസ്സിനെ ജീവസത്തയിലേക്കും പിന്നെ ജീവസത്തയെ പരമാത്മാവിലേക്കും വിലയിപ്പിക്കണം. ഇപ്രകാരം പ്രവർത്തിക്കയാൽ പൂർണ്ണ തൃപ്തനായ ജീവസത്ത സംതൃപ്തിയുടെ പരമാവസ്ഥയിൽ സ്ഥിതമായി തീരും. അപ്രകാരം മറ്റെല്ലാ കർമ്മങ്ങളിൽ നിന്നും യോഗി വിരമിക്കും. ഒരു യോഗി എങ്ങനെയാണ് ശരീരം ഉപേക്ഷിക്കുന്നതെന്നാണ് ഇതിലും പറയുന്നത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ആരും യോഗികളല്ല. അപ്പൊ നമുക്ക് ഒരിക്കലും യോഗി ചെയ്യുന്ന അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിൽ കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കരുത്. പക്ഷെ ഭാഗവതം എല്ലാ ശ്ലോകങ്ങളും ഒരുപോലെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ എല്ലാവർക്കും വേണ്ടിയാണ് അല്ലെ. ഏതെങ്കിലും ഒരു കാറ്റഗറിയിലുള്ള ആളുകൾക്ക് മാത്രം വേണ്ടിയല്ല, എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് ഭാഗവതം. ഒരു യോഗി എന്താ ചെയ്യേണ്ടത്? തന്റെ ദോഷനിർമുക്തമായ ബുദ്ധിയാൽ മനസ്സിനെ ജീവസത്തയിലേക്കും, ആദ്യം ഏതിൽ കൊണ്ടുവരണം? നമ്മുടെ ജീവാത്മാവിലേക്ക് അല്ലെ. നമ്മുടെ ജീവാത്മാവിലേക്ക്, പിന്നെ ജീവസത്തയെ പരമാത്മാവിലേക്കും, അതിനുശേഷം പരമാത്മാവിലേക്കും വിലയിപ്പിക്കണം. ഇപ്രകാരം പ്രവർത്തിക്കുകയാൽ പൂർണ്ണതൃപ്തനായ ജീവസത്ത സംതൃപ്തിയുടെ പരമാവസ്ഥയിൽ സ്ഥിതമായി തീരും. അപ്രകാരം മറ്റെല്ലാ കർമ്മങ്ങളിൽ നിന്നും യോഗി വിരമിക്കും. 16 മുതൽ എടുക്കാനുണ്ട് നമുക്കല്ലേ. ഓം നമോ ഭഗവതേ വാസുദേവായ. മനസ്വബുദ്ധ്യാ മലയാ നിയമ്യ ക്ഷേത്രജ്ഞ ഏതാം നിനയേത്തമാത്മനി ആത്മാനമാത്മന്യവരുദ്ധധീരോ ലഭ്യോർവിരമേത കൃത്യാൻ. കൃഷ്ണ എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മനസ്വബുദ്ധ്യാ മലയാ നിയമ്യ ക്ഷേത്രജ്ഞ ഏതാം നിനയേത്തമാത്മനി ആത്മാനമാത്മന്യവരുദ്ധധീരോ ശാന്തിർവിരമേത കൃത്യാത്. ഇതിനകത്ത് ഈ സംസ്കൃതം നമ്മൾ വായിക്കുമ്പം എല്ലാം നമ്മൾ എന്താ പറയാ ശ്രദ്ധിക്കാണ്ടാ വായിക്കാം. ഇതിപ്പോ നമ്മൾ വായിക്കുമ്പോ മലയ എന്നൊക്കെ വരും അല്ലെ. പിന്നെ അതുപോലെ വരുദ്ധ, ഇത് അങ്ങനെയല്ല വരുന്നത്. അമലയ എന്നാണ് വരുന്നത്. അവരുദ്ധ അങ്ങനെയൊക്കെയാണ് വരുന്നത്. അത് എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ സ്പ്ലിറ്റ് ആയി വായിക്കുന്ന പോലെ വായിക്കേണ്ടതില്ല. പക്ഷെ അത് നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം.
മനഃ മനസ്സ് സ്വബുദ്ധ്യ അവന്റെ സ്വബുദ്ധിയാൽ അമലയ നിഷ്കളങ്കമായ കലർപ്പില്ലാത്ത നിയമ്യ നിയന്ത്രിച്ചുകൊണ്ട് ക്ഷേത്രജ്ഞ ജീവസത്തേക്ക് ഏതാം അവരെല്ലാവരും നിനയേത് വിലയിക്കുക തം അത് ആത്മനി ആത്മാവ് ആത്മാവ് ആത്മനി അതിശയ ആത്മാവ് പരമാത്മാവ് അവരുദ്ധ്യ ഭദ്രപ്പെടുത്തിയ ശേഷം അടച്ചിട്ട് ധീരഹ പൂർണ്ണതൃപ്തനായ ലബ്ധ ഉപശാന്തി പരമാനന്ദം പ്രാപിച്ച അഥവാ പരമസുഖം പ്രാപ്തമാക്കിയ വിരമേത നിന്നും വിരമിക്കുന്നു കൃത്യാത് മറ്റെല്ലാ പ്രവൃത്തികളും വർത്തനം വാർത്തം എസ് ഭക്തി വേദാന്ത സംരക്ഷണ പ്രപാദിച്ചേ അനന്തരം യോഗി തന്റെ ദോഷ നിർമുക്തമായ ബുദ്ധിയാൽ മനസ്സിനെ ജീവസത്തിയിലേക്കും പിന്നെ ജീവിതത്തിൽ പരമാത്മാവിലേക്കും വിലയിപ്പിക്കണം. ഇപ്രകാരം പ്രവർത്തിക്കുകയാൽ പൂർണ്ണതൃപ്തനായ ജീവസത്ത സംതൃപ്തിയുടെ പരമാവസ്ഥയിൽ സ്ഥിതമായി തീരും. അപ്രകാരം മറ്റെല്ലാ കർമ്മങ്ങളിൽ നിന്നും യോഗി വിരമിക്കും. അപ്പോ എങ്ങനെയാണ് ഒരു യോഗി തന്റെ അവസാന സമയം ചെയ്യേണ്ടത് അതാണ് ഈ ഒരു ശ്ലോകത്തില് ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞു തരുന്നത്. ഭാവർത്തമേസി ഭക്തി വേദാന്ത സംരക്ഷണ പ്രപാദിച്ചേ വികാരവും വിചാരവും ആഗ്രഹവുമാണ് മനസ്സിന്റെ വ്യാപാരങ്ങൾ. അപ്പൊ മനസ്സിന് എന്തൊക്കെയാ ചെയ്യാനുള്ളത്? വികാരം, വിചാരം, ആഗ്രഹം, ഈ 3 കാര്യങ്ങളാണ് മനസ്സിന്റെ വ്യാപാരങ്ങൾ. മനസ്സ് ഭൗതിക സംസർഗത്തിൽ മഗ്നമാകുമ്പോൾ അണ്വായുധങ്ങളുടെ കണ്ടുപിടുത്തങ്ങളിലേക്ക് വിനാശകരമായി അവസാനിക്കുന്ന വിജ്ഞാനത്തിന്റെ ഭൗതിക വൃത്തിക്കായി അത് പ്രവർത്തിക്കുന്നു. എന്നാൽ ആത്മീയ അത്യാവശ്യകതയ്ക്ക് വിധേയമായി മനസ്സ് പ്രവർത്തിക്കുമ്പോൾ സർവദാ പരമാനന്ദവും നിത്യതയുമുള്ള ജീവിതത്തിന് വേണ്ടി സ്വഭവനത്തിലേക്ക് ഭഗവത് ധാമത്തിലേക്ക് തിരികെ പോകുന്നതിന് മനസ്സ് അത്ഭുതകരമായി പ്രവർത്തിക്കുന്നു. ഓ മനസ്സിനെ കുറിച്ച് നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചിട്ടുണ്ട് അല്ലെ? ഒരു മനസ്സ് ഒരാളുടെ ശത്രുവുമാണ് മിത്രവുമാണെന്ന് പഠിച്ചിട്ടുണ്ട് അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ ഏത് മനസ്സാണ് ശത്രുവാകുന്നത്, ഏത് മനസ്സാണ് മിത്രമാവുന്നത്, അതും ഭഗവത്ഗീതയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. മനസ്സിനെ അനുസരിക്കുന്നവർക്ക്, അതായത് എനിക്ക് എന്താണോ ആഗ്രഹം മനസ്സ് തരുന്നത് അതിനെ അനുസരിച്ച് കേൾക്കുന്നില്ലേ? മനസ്സിനെ അനുസരിക്കുന്നവർക്ക് മനസ്സെന്താണ്? ശത്രുവാണെന്നാണ് പറയുന്നത്. നമ്മളെ മനസ്സിൽ എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും അതിനെ എന്റർടൈൻ ചെയ്യുന്നത് എന്താണ്? ആ മനസ്സ് നമ്മുടെ ശത്രുവായിട്ടാണ് നമ്മളെ കൂടെ ഉള്ളത്. ഇനി ആ മനസ്സിനെ അനുസരിക്കാൻ പഠിപ്പിക്കുന്നത്, അതായത് നമ്മളെ അനുസരിപ്പിക്കുക, എങ്ങനെയല്ല ഇപ്പൊ ഈ ആഗ്രഹം വേണ്ട, അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ മനസ്സിനെ അനുസരിപ്പിക്കാൻ സാധിച്ചാല് ആ വ്യക്തിക്ക് മനസ്സെന്താണ്? സുഹൃത്താണ് അല്ലെ? അപ്പൊ മനസ്സിന് 2 തരത്തിലുള്ള പ്രവർത്തനങ്ങളുണ്ട്. അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. എന്താണ്? നമ്മള് ഭൗതികമായിട്ട് മാത്രം ചിന്തിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് എന്താണ്? അവര് അണ്വായുധം ഉണ്ടാക്കുന്ന രീതിയിലേക്കാണ് അവര് പ്രവർത്തിക്കുന്നത് എന്ന്. അവരുടെ പ്രവൃത്തി എന്താണ്? തെറ്റായ രീതിയിലേക്കാണ് ആ പ്രവൃത്തി പോവുക. ഭൗതികമായി മാത്രം പ്രവർത്തിക്കുന്ന ഒരു മനസ്സ് എന്ന് പറയുന്നത് അത് തെറ്റായ വഴിക്ക് മാത്രമാണ് പോകുക. എന്നാൽ അതേസമയം സർവദാ പരമാനന്ദവും നിത്യതയുമുള്ള ജീവിതത്തിന് വേണ്ടി അതിനാഗ്രഹിക്കുക. അതായത് ഒരിക്കലും ഒരു കൽമഷം അല്ലെങ്കിൽ വൈരാഗ്യ ബുദ്ധി, അവരോടും ഇവരോടും ദേഷ്യം, കുശുമ്പ് ഇതൊന്നും ആഗ്രഹിക്കാതെ പീസ്ഫുള്ളി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി എന്ത് ചെയ്യണം? ആത്മാവിന്റെ തലത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തനം ചെയ്യണം അല്ലെ? ആത്മാവാണ്, അതായത് ശരീരത്തിന് മാത്രമാണ് എന്ത് പ്രോബ്ലംസ് ഒക്കെ ഉള്ളത് അല്ലെ? ഇതുകൊണ്ടാണ് പ്രോബ്ലംസ് വരുന്നത്. നമ്മൾ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങളിലാണ് ഇരിക്കുന്നത്. അതിനനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഓരോരുത്തരും അവരവരിയ്ക്കുന്ന ഗുണത്തിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പ്രോബ്ലംസ് വരുന്നത്. അപ്പൊ ആ വ്യക്തി എന്ത് ചെയ്യണം? ആത്മാവിന്റെ തലത്തിലേക്ക് തിരിയണം. അപ്പൊ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് മനസ്സിനെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചാൽ ആ വ്യക്തിക്ക് എന്താണ് പറയുന്നത്? അത്ഭുതകരമായി, അതായത് ഭഗവത് ധാമത്തിലേക്ക് തിരികെ പോകുന്നതിന് വേണ്ടി മനസ്സ് അത്ഭുതകരമായി പ്രവർത്തിക്കുന്നു. അപ്പൊ നിത്യതയ്ക്ക് വേണ്ടി, അതായത് നമ്മള് സനാതന, നമ്മള് സ്വാഭാവികമായ അസ്തിത്വമാണത് അല്ലെ? നമ്മള് ഭഗവാൻ എന്താ ഭഗവത്ഗീതയിൽ പറയുന്നത്? മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ. നമ്മള് പസിൽ ഗെയിം കളിക്കാറുണ്ടോ? എല്ലാവർക്കും അറിയോ പസിൽ ഗെയിം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? കുറെ ഇങ്ങനെ പസിൽസ് തരും. ആ പസിൽസ് കറക്റ്റ് ആയിട്ട് ഫിക്സ് ചെയ്താല് അത് കറക്റ്റ് ഒരു പിക്ചർ ആവും, നല്ലൊരു പിക്ചർ ആവും. അത് റോങ് ഫിക്സ് ചെയ്താലോ ആ പിക്ചറും കാണുമ്പോ റോങ് ആയിരിക്കും, കറക്റ്റ് ആയിട്ട് പസില് മാച്ച് ആവുകയില്ല. അപ്പൊ അതുപോലെയാണ് നമ്മൾ ആരാണ്? ഭഗവാന്റെ ശാശ്വത അംശമാണ് അല്ലെ? ഭഗവാൻ എന്ന് വന്നിട്ടുള്ള മമൈവാംശോ ജീവലോകെ, നമ്മള് ഭഗവാന്റെ ശാശ്വത അംശമാണ്. അപ്പൊ ആ ഭഗവാനോട് ചേർന്നിരിക്കുമ്പോഴാണ് എന്തുള്ളത്? നമുക്ക് സനാതനത്വം അല്ലെ? നമ്മൾക്ക് സന്തോഷവും സമാധാനവും ശാശ്വതത്വം ഉള്ളത് ആ ഭഗവാന്റെ അടുത്ത് എത്തുമ്പോഴാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ എത്തിയാലേ എന്തുള്ളൂ? യഥാർത്ഥ സന്തോഷവും സമാധാനവും ഉള്ളൂ. ആകയാൽ നല്ലതും ശുദ്ധവുമായ ബുദ്ധിയാൽ മനസ്സിനെ യുക്തിപൂർവം ശാസിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ മനസ്സ് സ്വാഭാവികമായിട്ട് എങ്ങോട്ടാ പോവാ?
ഭൗതികതയിലേക്ക്, അല്ലെ? അത് മായയുടെ പുറകെയാണ് പോവുക. അതുകൊണ്ട് അതിനെ ശാസിക്കേണ്ടതായിട്ടുണ്ട്, അഥവാ ചാതുര്യത്തോടെ നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. ഭഗവാന് സേവനം സമർപ്പിക്കാനുള്ളതാണ് പരിപൂർണമായ ബുദ്ധി. ഏതവസ്ഥയിലും ജീവസത്ത പരിതസ്ഥിതികളുടെ സേവകനാണെന്ന് മനസ്സിലാക്കാൻ തക്കവിധം ബുദ്ധിമാനായിരിക്കണം ഒരുവൻ. സർവ്വ ജീവസത്തകളും കാമം, ക്രോധം, ലോഭം, മോഹം, മായ, ഉന്മാദം, ഈർഷ്യ എന്നിങ്ങനെ ഭൗതിക അഭിഭൂതമായ സകലത്തിന്റെയും അജ്ഞാനവർത്തികളാണ്. അപ്പോ മനസ്സെന്ന് പറയുന്നത് ഇതിനെയൊക്കെ അനുസരിച്ചാണ് പോകുന്നത്, അല്ലെ? മനസ്സും ബുദ്ധിയും ഇതിനെ അനുസരിച്ചാണ് പോകുന്നത്. അപ്പൊ അത് മനസ്സിലാക്കി വേണം നമ്മള് നിയന്ത്രിക്കാനായിട്ട്. അതായത് മനസ്സിനെയും ബുദ്ധിയും നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ഭിന്നശീലങ്ങളുടെ അത്തരം ശാസനകളെ നിറവേറ്റുന്ന വേളയിൽ പോലും അവൻ ജീവസത്ത അവിരാമം സന്തുഷ്ടനാണ്. ഒരുവന് സാക്ഷാത്തായി ഇത് അനുഭവപ്പെടുകയും അതേക്കുറിച്ച് ഉചിത കേന്ദ്രങ്ങളിൽ നിന്നും അന്വേഷിച്ചറിയാൻ ബുദ്ധിയെ നിയോഗിക്കുകയും ചെയ്യുമ്പോൾ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനത്തെ കുറിച്ചുള്ള അറിവ് അവന് ലഭിക്കുന്നു. മുകളിൽ പ്രസ്താവിച്ച ശരീരത്തിന്റെ ഭിന്ന ആനന്ദ വൃത്തികളെ ഭൗതികമായി സേവിക്കുന്നതിന് പകരം ജീവസത്തകളുടെ ബുദ്ധി അസന്തുഷ്ടമായ മായയിൽ നിന്നും സ്വതന്ത്രമായി തീരുന്നു. അപ്രകാരം ശുദ്ധ ബുദ്ധിയാൽ മനസ്സിനെ ഭഗവത് സേവനത്തിലേക്ക് കൊണ്ടുവരുന്നു. സമ്പൂർണവും സീമയറ്റതും ശ്രേഷ്ഠവും ശുദ്ധവും സ്വതന്ത്രവും നിത്യവും പരമവുമായ തലത്തിലാകിയാൽ ഭഗവാനും അദ്ദേഹത്തിന്റെ സേവനവും അനന്യങ്ങളാകുന്നു. അപ്പോ മനസ്സിനെ നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കണം. എന്തിനു വേണ്ടിയിട്ട്? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ. എപ്പോഴും എന്തിലെങ്കിലുമൊക്കെ എൻഗേജ് ചെയ്യാന്നുള്ളത് ആരുടെ സ്വഭാവമാണ്? നമ്മുടെ സ്വഭാവമാണ്, അല്ലെ? ഒരു ജീവസത്ത ഒരിക്കലും നിഷ്ക്രിയനായിട്ടിരിക്കുന്നില്ല, എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള നിഷ്ക്രിയ സദാ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ജീവസത്തയെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിലേക്ക് കൊണ്ടുവരണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഭഗവാന്റെ, അതായത് സമ്പൂർണവും സീമയറ്റതും, അതായത് അതിരില്ലാത്തതാണ്, പരിപൂർണനാണ്, ശ്രേഷ്ഠനാണ്, ശുദ്ധം, സ്വതന്ത്രനാണ് ഭഗവാൻ, നിത്യം, അല്ലെ? ശാശ്വതനാണ് ഭഗവാൻ, പരമവുമായ തലത്തിലാകാൻ ആകയാൽ ഭഗവാനും അദ്ദേഹത്തിന്റെ സേവനവും, അപ്പൊ ഇതെല്ലാം ഭഗവാന് കൊടുക്കുന്ന സേവനവും ഭഗവാനും ഒക്കെ അനന്യമാണ്. ആകയാൽ ശുദ്ധ ബുദ്ധിയും മനസ്സും ഭഗവാനിൽ വിലയിക്കുന്നു. അങ്ങനെ ജീവസത്ത താനെ ദ്രഷ്ടാവായി സ്ഥിതി ചെയ്യുന്നില്ല, എന്നാൽ അതീന്ദ്രിയമായി ഭഗവാനാൽ വീക്ഷിക്കപ്പെടുന്നവനായി തീരുന്നു. ജീവസത്ത ഭഗവാനാൽ നേരിട്ട് വീക്ഷിക്കപ്പെടുമ്പോൾ ഭഗവതീച്ഛയ്ക്ക് അനുസൃതമായി പ്രവർത്തിക്കാൻ ഭഗവാൻ അവന് ആജ്ഞ നൽകുന്നു. അപ്രകാരം ജീവസത്ത ഭഗവാനെ പരിപൂർണമായി അനുസരിക്കുമ്പോൾ അവന്റെ മായികമായ സംതൃപ്തിക്കായുള്ള മറ്റു കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് അവൻ അവസാനിപ്പിക്കുന്നു. ജീവസത്തയുടെ ഈ അമലമായ ശുദ്ധാവസ്ഥയിൽ അവൻ പരിപൂർണമായ പരമാനന്ദ പദവി പ്രാപ്തമാക്കുകയും ലബ്ധോപശാന്തി സർവ ഭൗതിക അഭിലാഷങ്ങൾക്കും വിരാമം ഇടുകയും ചെയ്തു. ഈ ഒരു ഇത് വായിക്കുമ്പോൾ നമുക്ക് അർജുനന്റെ അർജുനനെ എടുക്കാം. അതായത് അർജുനൻ യുദ്ധം ചെയ്യാൻ തുടങ്ങുമ്പോൾ തുടക്കത്തിൽ എന്താ അർജുനൻ പറഞ്ഞത്? എന്റെ ബന്ധുക്കളാണ് കൃഷ്ണ, അവരെ ഞാൻ വധിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്ത്രീകളൊക്കെ, അല്ലെ, ഭാര്യമാരും കുട്ടികളും ഒക്കെ അനാഥരായി പോവും. അപ്പോ അവർക്കൊന്നും നാഥനില്ലാതായി പോവും, കുലം മുടിഞ്ഞു പോവും, സ്ത്രീകളൊക്കെ നശിച്ചു പോവും. അതുകൊണ്ട് കൃഷ്ണ എന്നോട് പറയല്ലേ യുദ്ധം ചെയ്യാൻ. അപ്പോഴാണ് ദ്രോണാചാര്യരെയും ഭീഷ്മാചാര്യരും ഒക്കെ കാണുന്നത്. അപ്പൊ പറയാണ്, ഗുരുവിനെ കൊന്നു കഴിഞ്ഞിട്ട് എന്റെ കൈയൊക്കെ എന്താണ് പാപപങ്കിലമാവും, അല്ലെ, രക്തപങ്കിലമാവും എന്റെ കൈയൊക്കെ. അങ്ങനെ എനിക്ക് കിട്ടുന്ന ഭിക്ഷയൊന്നും എനിക്ക് ആസ്വദിക്കാൻ സാധിക്കില്ല, പിന്നെ എന്തിനാണ് എന്നെ യുദ്ധം ചെയ്യിപ്പിക്കുന്നത് കൃഷ്ണ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അർജുനൻ, അല്ലെ? ഞാൻ യുദ്ധം ചെയ്യുന്നില്ല, എന്നെ കൊണ്ട് വയ്യ യുദ്ധം ചെയ്യാന്ന് പറഞ്ഞിരിക്കുന്ന അർജുനനെ നമ്മൾ ഓർക്കണം. ആദ്യം അർജുനൻ എന്തിനു വേണ്ടിയാണ് ചെയ്തത്? യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടത് അവർക്ക് രാജ്യം കിട്ടാൻ വേണ്ടിയാണ്, അല്ലെ? പക്ഷെ ഭഗവത്ഗീത ഭഗവാൻ ഉപദേശിച്ചു കഴിഞ്ഞപ്പോ അർജുനൻ പിന്നെ എങ്ങനെയാ പ്രവർത്തിച്ചത്? ഭഗവാന് വേണ്ടിയിട്ട്, അല്ലെ? ഭഗവാൻ പറയുന്നു, നിമിത്ത മാത്രം ഭവസവ്യസാചിൻ, അല്ലെ? ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, നിന്റെ ജന്മം അത് ഒരു ക്ഷത്രിയ ജന്മമാണ്. ക്ഷത്രിയനായിട്ടുള്ള നിനക്ക് കർമ്മം ചെയ്യാണ്ടിരിക്കാനാവില്ല, യുദ്ധം ചെയ്യാന്നുള്ളത് നിന്റെ സ്വഭാവമാണ്. അപ്പൊ ഇങ്ങനെയല്ലെങ്കിൽ വേറൊരു തരത്തിൽ നീ യുദ്ധം ചെയ്യേണ്ടി വരും. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നിനക്ക് വളരെ മോശമായിട്ടില്ല, അനാര്യജുഷ്ടമ സ്വർഗം, അല്ലെ? അനാര്യനായി മാറും, എല്ലാവരും നിന്നെ കുറ്റപ്പെടുത്തും, നിന്നെ കളിയാക്കും എന്നൊക്കെ പറഞ്ഞ് ഭഗവാൻ യുദ്ധം ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഭഗവാന് വേണ്ടിയായി മാറാണ് ആ കർമ്മം. അപ്പൊ ഭഗവാൻ അവന് ആജ്ഞ നൽകുന്നു. അതാ പറയുന്നത്, എങ്ങനെയാണ് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കുക. അത് എങ്ങനെയാവുമ്പോഴാണ്? ആകയാൽ ശുദ്ധ ബുദ്ധിയും മനസ്സും ഭഗവാൻ വിലയിക്കുന്നു. അങ്ങനെ ജീവസത്ത താനേ ദ്രഷ്ടാവായി സ്ഥിതി ചെയ്യുന്നില്ല. ദ്രഷ്ടാവ് പറഞ്ഞ എന്താണ്? കാണുന്നവൻ, അല്ലെ? കാഴ്ചക്കാരൻ. ജീവസത്ത ദ്രഷ്ടാവായി സ്ഥിതി ചെയ്യുന്നില്ല, പകരം ഭഗവാനാൽ വീക്ഷിക്കപ്പെടുന്നവനായി മാറുകയാണ് ചെയ്യുന്നത്. ഒരു ജീവസത്തയുടെ ശുദ്ധ ബുദ്ധി, മനസ്സും ബുദ്ധിയും ഭഗവാൻ ഉറച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ ആരാണ് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്?
ഭഗവാനാണ് അല്ലെ. ഭഗവത്ഗീത എന്താണ് ചതുശ്ലോകി ഭഗവത്ഗീതയിൽ ഭഗവാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് ഭഗവാൻ ഒരാളിനെ ഗൈഡ് ചെയ്യുന്നത് എന്ന്. അപ്പൊ അതൊക്കെ നമുക്ക് ഇൻസ്ട്രക്ഷൻ ആയിട്ട് എടുക്കാം. അതായത് ഭഗവാൻ ബുദ്ധി കൊടുക്കുന്നു, ഭഗവാൻ അജ്ഞാനത്തെ ഇല്ലാതെയാക്കി, ജ്ഞാനം നിറച്ച അജ്ഞാനത്തെ ഇല്ലാതെയാക്കുന്നു ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാറ്റിനും ഭഗവാന്റെ ഒരു നിയന്ത്രണം ഉണ്ടാവും. ഭഗവാൻ ഉപദ്രഷ്ട അനുമന്ത ആയിട്ടിരിക്കുന്നുണ്ട് അല്ലെ. നമ്മുടെ ബുദ്ധിയും മനസ്സും ഒക്കെ ഭഗവാൻ സ്ഥിതി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭഗവാനാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാകുമ്പോൾ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ആജ്ഞ ഭഗവാൻ കൊടുക്കും. ദദാമി ബുദ്ധിയോഗം തം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അതുപോലെ മത്തസ്മൃതി ജ്ഞാനം അബോധനം എല്ലാം ഭഗവാന്റെ കൺട്രോളിലാണ്. ശരിക്കും ഭഗവാനെ ആശ്രയിക്കുന്ന അല്ലെങ്കിൽ ഭഗവാനെ സമർപ്പിക്കുന്ന, ഭഗവാനിൽ മനസ്സും ബുദ്ധി ഉറച്ചിട്ടുള്ള ഒരു വ്യക്തിയുടെ എല്ലാ പ്രവൃത്തിയും ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതായിരിക്കും. ജീവസത്തയുടെ ഈ അമലമായ ശുദ്ധാവസ്ഥയിൽ അവൻ പരിപൂർണമായ പരമാനന്ദ പദവി പ്രാപ്തമാക്കുകയും ലബ്ധോപശാന്തി സർവ ഭൗതിക അഭിലാഷങ്ങൾക്കും വിരാമം ഇടുകയും ചെയ്യും. ഈ ഒരു സ്റ്റേജിൽ എത്തുമ്പോൾ അവന് എല്ലാ ഭൗതികമായ ആഗ്രഹങ്ങളിൽ നിന്നും തനിയെ മുക്തി കിട്ടും എന്നാണ് പറയുന്നത്. നമോ ഭഗവതേ വാസുദേവായ നയത്ര കാലോ നിമിഷാം പരഃപ്രഭുഃ ദേവാ ജഗതാം യ ഈശ്വരേ നയത്ര സത്വം ന രജസ്തമശ്ച ന വൈവികാരോ ന മഹാൻ പ്രധാനം. നമോ ഭഗവതേ വാസുദേവായ നയത്ര കാലോ നിമിഷാം പരഃപ്രഭുഃ ദേവാ ജഗതാം യ ഈശ്വരേ നയത്ര സത്വം ന രജസ്തമശ്ച ഹരേ കൃഷ്ണ. അതുപോലെ ഇവിടെ കാലോ നിമിഷ എന്നാണ് കാണുന്നത്. കാലഹ അനിമിഷാം എന്നാണത് വരുന്നത്. കാലഹ അനിമിഷാം. അപ്പൊ സംസ്കൃതത്തിൽ അത് കൂട്ടി എഴുതുമ്പോ കാലോ എന്ന് വരുന്നത് കൊണ്ടാണ് അവിടെ നമ്മൾ ഉച്ചരിക്കാത്തത്. കാലോ നിമിഷാം എന്ന് നമ്മൾ വായിക്കുന്നത് അങ്ങനെയാണ്. നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ബ്രെയിനിൽ ഉണ്ടാവണം. കാലഹ അനിമിഷ എന്നാണ്. അല്ല എത്ര ഏതിൽ, കാലഹ കാലം, അനിമിഷ സ്വർഗദേവന്മാരുടെ, പരഹ ശ്രേഷ്ഠൻ, പ്രഭു നേതാവ്, കുതഹ അവിടെ എവിടെയാകുന്നു, നു തീർച്ചയായും, ദേവാഹ ദേവന്മാർ, ചിത്തതാം ഐഹിക സൃഷ്ടികൾ, ഈശ്വരേ നിയമങ്ങൾ, ന അല്ല വൈ നിശ്ചയമായും, വികാരഹ രൂപാന്തര പരിണാമം, ന ഇല്ല മഹാൻ സംസാരിക കാരണസാഗരം, പ്രധാനം ഭൗതിക സൃഷ്ടി, വർത്തനം ഭാവാർത്ഥം. ഇസി ഭക്തി വേദാന്ത സംശയ പ്രഭാതിച്ച് ഐക്യ ജീവികളുടെ മേൽ അതിശത്വമുള്ള ദേവന്മാരെ പോലും നിയന്ത്രിക്കുന്ന സർവസംഹാരിയായ കാലത്തിനും ഉപശാന്തിയാകുന്ന ആത്മജ്ഞാനപരമായ അവസ്ഥയിൽ പരമാധികാരം അഥവാ ശ്രേഷ്ഠത ഇല്ല. അങ്ങനെയെങ്കിൽ പിന്നെ ദേവന്മാരുടെ കാര്യം പറയേണ്ടതുണ്ടോ? ഭൗതിക സത്വഗുണമോ രജസോ തമസോ മിഥ്യാ അഹംബോധമോ സംസാര സാഗരമോ ഭൗതിക പ്രകൃതിയോ ഒന്നും അവിടെയില്ല. ഇവിടുത്തെ കാര്യം പറയുന്ന ഐഹിക ജീവികളുടെ മേൽ അതീശത്വമുള്ള ദേവന്മാരെ പോലും നിയന്ത്രിക്കുന്ന സർവസംഹാരിയായ കാലത്തിനും, അതായത് കാലം എല്ലാവരെയും നിയന്ത്രിക്കുന്നുണ്ട് അല്ലെ. ഈ ലോകത്തുള്ള ജീവികളെയും അതുപോലെ ഇതിന്റെ മേൽ അതീശത്വമുള്ള ദേവന്മാരെയും ആര് നിയന്ത്രിക്കുന്നുണ്ട്? കാലം നിയന്ത്രിക്കുന്നുണ്ട്. ഉപശാന്തിയാകുന്ന ആത്മജ്ഞാനപരമായ അവസ്ഥയിൽ പരമാധികാരം അഥവാ ശ്രേഷ്ഠത ഇല്ല. അങ്ങനെയെങ്കിൽ പിന്നെ ദേവന്മാരുടെ കാര്യം പറയേണ്ടതുണ്ടോ? ഭൗതിക സത്വഗുണമോ രജസോ തമസോ മിഥ്യാഹംബോധമോ സംസാര സാഗരമോ ഭൗതിക പ്രകൃതിയോ ഒന്നും അവിടെ ഇല്ല. എവിടുത്തെ കാര്യമാണ് ഇത് പറയുന്നത് നോക്കാം. നമുക്ക് ഭാവാർത്ഥത്തിൽ നോക്കാം. എന്താ പറയുന്നത്? ഭാവാർത്ഥമേശി ഭക്തി വേദാന്ത സംശയ പ്രഭാതിച്ച് ഭൂതം വർത്തമാനം ഭാവി എന്നിവയുടെ ആവിഷ്കരണത്തിലൂടെ സ്വർഗദേവന്മാരെ പോലും അടക്കി ഭരിക്കുന്ന സർവസംഹാരിയായ കാലം അതീന്ദ്രിയ അവസ്ഥയിൽ നിഷ്ക്രിയമാണ്. ഒരു യോഗി ശരീരം ഉപേക്ഷിക്കുന്ന കാര്യമാണ് ഇവിടെ പറഞ്ഞു വന്നിരിക്കുന്നത് അല്ലെ. ഭൂതം ഭാവി വർത്തമാനം ഭാവി എന്നിവയുടെ ആവിഷ്കരണത്തിലൂടെ സ്വർഗദേവന്മാരെ പോലും അടക്കി ഭരിക്കുന്ന സർവസംഹാരിയായ കാലം അതീന്ദ്രിയ അവസ്ഥയിൽ നിഷ്ക്രിയമാണ്. അപ്പോ ഈ ഭൗതിക ലോകത്ത് മാത്രമാണ് എന്ത് പ്രവർത്തിക്കുന്നുള്ളത്? കാലം പ്രവർത്തിക്കുന്നുള്ളത്. ഭഗവാന്റെ ആധ്യാത്മിക ലോകത്ത് കാലമില്ല. അപ്പൊ അതീന്ദ്രിയ അവസ്ഥയിൽ കാലം നിഷ്ക്രിയമാണ്. കാലത്തിന്റെ സ്വാധീനം ജനനം മരണം വാർദ്ധക്യം രോഗം എന്നീ ലക്ഷണങ്ങളിൽ പ്രകടിതമാകുന്നു. ഇപ്പൊ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഈ ഒരു ലോകത്ത്, അതായത് ബ്രഹ്മലോകം മുതൽ താഴോട്ടുള്ള ലോകം വരെ, പാതാള ലോകം വരെയുള്ള
എല്ലാ ലോകങ്ങളിലും ഈ 7-14 ലോകങ്ങളിലും എന്തുണ്ട്? ജനനം, മരണം, വാർദ്ധക്യം, രോഗം. പക്ഷെ ഭഗവാന്റെ ധാമത്തിൽ പോയാൽ എന്തില്ല? ഈ പറയുന്ന 4 കാര്യങ്ങളും ഇല്ല. ആദിവാസികൾക്ക് അവിശ്വസനീയമാം വിധം ആയുർദൈർഘ്യമുള്ള പരമോച്ച സ്ഥാനത്തെ ബ്രഹ്മലോകം വരെയുള്ള ഭൗതിക പ്രപഞ്ചത്തിന്റെ ഏതു ഭാഗത്തും അഥവാ ഭൗതിക ലോകത്തിലെ സർവ്വയിടങ്ങളിലും ഭൗതിക അവസ്ഥയുടെ ഈ 4 തത്വങ്ങളും കാണപ്പെടുന്നു. അജയ്യമായ കാലം ബ്രഹ്മദേവന് പോലും മരണം സംഭവിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇന്ദ്രനെയും ചന്ദ്രനെയും സൂര്യനെയും വായുവിനെയും വരുണിനെയും പോലുള്ള മറ്റു ദേവന്മാരുടെ കാര്യം പറയാനുണ്ടോ? അപ്പൊ ഏറ്റവും ഉന്നതമായ ലോകത്തിലാണ് ബ്രഹ്മലോകമുള്ളത്. അപ്പൊ അവിടെ പോലും മരണം ഉണ്ടെങ്കിൽ പിന്നെ സ്വർഗരാജ്യം എന്ന് പറയുന്നത് ഈ ഭൗതികതയുടെ കുറച്ച് മേലെ മാത്രമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അവിടെ ഉള്ള ദേവന്മാർക്ക് അവരുടെ കാര്യം പറയേണ്ടതുണ്ടോ? അതായത് ബ്രഹ്മാവിന് പോലും മരണം ഉണ്ടെങ്കിൽ പിന്നെ ദേവന്മാരുടെ കാര്യം എടുത്തു പറയേണ്ടതുണ്ടോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ലൗകിക ജീവസൃഷ്ടികളുടെ മേൽ ജ്യോതിശാസ്ത്ര പ്രഭാവങ്ങൾ പ്രയോഗിക്കുന്ന വിവിധ ദേവന്മാരും കാലത്തിന്റെ പ്രഭാവത്താൽ പരസ്ഫുരണരാകുന്നു. ഭൗതിക അസ്തിത്വത്തിൽ ജീവസത്തകൾ സാത്താന്റെ പ്രഭാവത്തെ ഭയപ്പെടുന്നു. ഇപ്പോ ഇതെല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണല്ലോ. ഇപ്പൊ കലി ഓരോ ജാതകത്തിലും കലി സമയമാണ്, അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയില്ലേ. ഓരോ ദേവി ദേവന്മാർക്ക് ജ്യോതിഷികളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ പറയും ആ ദേവിക്ക് ഇന്ന പൂജ ചെയ്യണം, അവർക്ക് ഇന്ന പൂജ ചെയ്യണം എന്നൊക്കെ പറയല്ലേ. അപ്പൊ ഈ ഭൗതിക ലോകത്ത് ഇരിക്കുന്നവരെന്താണ്? ദേവി ദേവന്മാരെയൊക്കെ ഭയപ്പെടുന്നുണ്ട്. അവർക്ക് നമ്മുടെ കാലത്തെ നമ്മുടെ ഇതിനെയൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അവരെ പോലും എന്ത് പിടിക്കും? കാലം പിടിക്കും എന്നാണ് പറയുന്നത്. അപ്പോ ഈ ഭൗതിക അസ്തിത്വത്തിൽ ജീവസത്തുകൾ സാത്താന്റെ പ്രഭാവത്തെ ഭയപ്പെടുന്നു. എന്നാൽ അതീന്ദ്രിയ പദവിയിലുള്ള ഒരു ഭക്തന് അത്തരം ഭയം ഒട്ടുമില്ല. കാരണം അവിടെ എന്ത് വർക്കിംഗ് അല്ല? കാലം എന്ന് പറയുന്ന സംഭവം വർക്കിംഗ് അല്ല, അല്ലെ? അതൊന്നും ഇല്ല. എന്നാൽ അതീന്ദ്രിയ പദവിയിലുള്ള ഒരു ഭക്തന് അത്തരം ഭയം ഒട്ടുമില്ല. ഭൗതിക പ്രകൃതിയുടെ വിഭിന്ന ഗുണങ്ങളുടെ സ്വാധീന ശക്തിയാൽ ജീവസത്തകൾ അവരുടെ ഭൗതിക ശരീരത്തെ വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലും പരിവർത്തിപ്പിക്കുന്നു. എന്നാൽ അതീന്ദ്രിയ അവസ്ഥയിൽ ഭക്തൻ ഗുണാതീതൻ അഥവാ സത്വം, രജസ്, തമസ് എന്നീ ഭൗതിക ഗുണങ്ങൾക്ക് അതീതനാകുന്നു. ആകയാൽ ഞാൻ ദർശിക്കുന്ന സകലത്തിന്റെയും അധിപൻ ഞാനാകുന്നു എന്ന മിഥ്യാഹംബോധം ഉണ്ടാകുന്നില്ല. ഭൗതിക ലോകത്തിൽ ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കാൻ യത്നിക്കുന്ന ജീവസത്തകളുടെ മിഥ്യാഹംബോധം അഗ്നിയിൽ നിവദിക്കുന്ന ഈയാമ്പാറ്റകൾക്ക് സമാനമാണ്. അഗ്നിയുടെ പ്രദീപ്തമായ സൗന്ദര്യത്തിൽ മതിമയങ്ങുന്ന ഈയാമ്പാറ്റ പർക്കോട്ടാണ്. ഈയാമ്പാറ്റ അത് ആസ്വദിക്കാനായി അഗ്നിയെ സമീപിക്കുമ്പോൾ ഉജ്ജ്വലമായ അഗ്നി അതിനെ വിഴുങ്ങിക്കളയുന്നു. അതീന്ദ്രിയാവസ്ഥയിലുള്ള ജീവസത്തയുടെ അവബോധം പരിശുദ്ധമാകുന്നു. ആ നിലയ്ക്ക് ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കാനുള്ള മിഥ്യാഹംബോധം അവനില്ല. അതിലുപരി അവന്റെ ശുദ്ധ അവബോധം പരമപുരുഷനെ അഭയം പ്രാപിക്കാൻ അഥവാ പരമപുരുഷന് സമർപ്പണം ചെയ്യാൻ അവന് മാർഗനിർദ്ദേശം ചെയ്യുന്നു എന്ന് ഭഗവത്ഗീത 7:19 പറഞ്ഞിരിക്കുന്നു. വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. അതീന്ദ്രിയ അവസ്ഥയിൽ ഭൗതിക സൃഷ്ടിയോ ഭൗതിക പ്രകൃതിക്ക് ഹേതുവായ കാരണസാഗരമോ ഉണ്ടായിരിക്കുന്നതെന്ന് ഇതെല്ലാം സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു കമ്പാരിസൺ ആണ്. ഭൗതിക ലോകവും ആധ്യാത്മിക ലോകവും തമ്മിലുള്ളൊരു കമ്പാരിസൺ ആണ് പറയുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ളതൊന്നും തന്നെ എവിടെ ഇല്ല? ആധ്യാത്മിക ലോകത്തിൽ, അതായത് കാലത്തിന്റെ പിടിയില്ല. അതുപോലെ ഇത് ഞാനാകുന്നു, അല്ലെ? ഈ ശരീരബോധത്തിലുള്ള നമ്മുടെ തെറ്റായ അഹംബോധം എന്ന് പറയുന്നത് എവിടെയില്ല? ആധ്യാത്മിക ലോകത്തില്ല. പക്ഷെ ഈ ഭൗതിക ലോകത്തില് എല്ലാണ്ട്, അല്ലെ? ഇവിടെ പറയുന്ന എന്താണ്? ഭൗതിക പ്രകൃതി അടക്കി ഭരിക്കാൻ യത്നിക്കുന്ന ജീവസത്തകളുടെ മിഥ്യാഹംബോധത്തെ എങ്ങനെ ഇതിനോടാണ് ഉപയോഗിച്ചിരിക്കുന്നത്? ഈയാമ്പാറ്റകൾ, അല്ലെ? മഴപ്പാറ്റകളൊക്കെ ഇങ്ങനെ ഒന്നിച്ച് വരുന്നതാണ്. എന്നിട്ടോ നമ്മൾ എവിടെയെങ്കിലും വെളിച്ചം കണ്ടു കഴിഞ്ഞാൽ, അത് തീ കൂട്ടി കത്തിച്ച് കണ്ടു കഴിഞ്ഞാല് അതെല്ലാം കൂടെ വന്നിട്ട് അതിൽ വന്ന് വീണ് ചത്തുപോവാണ് ചെയ്യുക, അല്ലെ? അതുപോലെയാണ് നമ്മുടെ മിഥ്യാഹംബോധം എന്നാണ് പറയുന്നത്. അതീന്ദ്രിയ അവസ്ഥയിലുള്ള ജീവസത്തയുടെ അവബോധം അത് പരിശുദ്ധമാകുന്നു. അതുകൊണ്ട് തന്നെ അതിന് എന്തില്ല? ഒന്നും അടക്കി ഭരിക്കാനുള്ള അഹങ്കാരം ഇല്ല. അപ്പോ അത് ഭഗവാനെ സമർപ്പണമാകുന്നു. അതായത് 7:19 എന്താ പറയുന്നത്? ബഹൂനാം ജന്മനാമന്തേ നാനവാൻമാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. അത് ആ ഒരു അതീന്ദ്രിയ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ് സർവസ്വം എന്ന് മനസ്സിലാക്കി ആ ഭഗവാന് സ്വയം സമർപ്പിതനാകുന്നു. അപ്പോ എന്തില്ല? ഈ ഭൗതിക പ്രകൃതിക്ക് കാരണമായിട്ടുള്ള ഒന്നും തന്നെ, അല്ലെ? കാരണസാഗരമോ ഒന്നും തന്നെ അവിടെ ഉണ്ടാവില്ല. ഭൗതിക പ്രകൃതിക്ക് കാരണമായിട്ടുള്ള ഒന്നും തന്നെ അവിടെ ഉണ്ടാവില്ല എന്ന് പറയും. ഹരേ കൃഷ്ണ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. പഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുദേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി की जय। श्री प्रभुपाद की जय। गुरु महाराज की जय। निता गौर प्रेमानंदे। हरि हरि। हरे कृष्ण माताजी। कृष्ण प्रणाम। हरे कृष्ण प्रणाम। हरे कृष्ण माताजी प्रणामम।